ഹലോ ഗൈസ്, എഗെയിൻ ഒരു അൺബോക്സിംഗ് വീഡിയോ. കഴിഞ്ഞ വീഡിയോയിൽ യൂണിക്കോണിന്റെ സെറ്റ് അൺബോക്സ് ചെയ്ത് ഇന്നത്തെ ഐറ്റം എന്താ നോക്കിയാലോ. ഞാൻ വീഡിയോയിൽ കമന്റ് ഇടാനൊക്കെ പറഞ്ഞിരുന്നു, കുറച്ച് ഓപ്ഷൻസും തന്നിരുന്നു. അപ്പോൾ ആ വീഡിയോകൾ കണ്ടിട്ടിലേക്ക് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിട്ടോ. ആരോ എക്സൈറ്റഡ് എന്താണെന്ന് അറിയാനുള്ളത്. ഞാൻ എക്സൈറ്റഡ് ആണ് കേട്ടോ. എങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ? അപ്പോൾ ബോയ്സിന് പറ്റിയത് ഞാൻ ഓർഡർ ചെയ്തത് സ്പൈഡർമാൻ്റെ കേട്ടോ. റേറ്റിനനുസരിച്ചിട്ട് നല്ല ക്വാളിറ്റി എനിക്ക് തോന്നി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഓർഡർ ചെയ്യാൻ മറക്കണ്ട, ഇപ്പൊ തന്നെ ഓർഡർ ചെയ്തോളി. ഇപ്പൊ സ്പൈഡർമാൻ ആണോ യൂണിക്കോൺ ആണോ ഇഷ്ടമായതെന്നൊന്നും കമന്റ് ഇടാൻ മറക്കില്ല. ഞാനിത് പർച്ചേസ് ചെയ്തത് മീഷോ ആപ്പ് എന്നാണ്. അതിൽ ഇത് രണ്ടും മാത്രമൊന്നുമല്ല, പല ടൈപ്പിലുള്ള ഒന്ന് ബോയ്സിന് വേണ്ടിയിട്ടും ഒന്ന് ഗേൾസിന് വേണ്ടിയിട്ടാണ് ഞാൻ ഓർഡർ ചെയ്തത്. എന്റെ വീഡിയോകൾ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല. ലൈക്ക്, കമന്റ്, ഷെയർ ഒക്കെ ചെയ്തോളി. ഒരുപാട് വീഡിയോസ് ഞാൻ വേറെയും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി. അപ്പോൾ ഇതിൽ കാര്യമായിട്ട് എന്തൊക്കെ നോക്കിയാലോ, ബോക്സ് 2 പെൻസിൽ, സ്കെയില്, റബ്ബർ, കട്ടർ, പിന്നെ കളേഴ്സ് കേട്ടോ. ഈ ഒരു സെറ്റ് വാങ്ങിയാൽ പിന്നെ വേറെ ഒന്നും വേണ്ട, ഇതിൽ തന്നെ എല്ലാം അതുണ്ട്.